അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക്. ഇന്ന് വൈകുന്നേരമായപ്പോൾ പുറത്തൊക്കെ ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ നമുക്ക് മറീന മാളിൽ പോയിട്ട് ബോട്ടിങ്ങിൽ പോയാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയതാണ്. അപ്പോൾ ഈ ഒരു ബോട്ടാണ് ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് കയറിയത്. ഈ ബോട്ടിൽ ഒരാൾക്ക് 5 ദിറംസ് ആണ് ചാർജ്, കുട്ടികൾക്ക് ഫ്രീ ആണ്. അപ്പോൾ ഞങ്ങൾ അതിലേക്ക് എൻട്രി ചെയ്തു. അപ്പോൾ കുട്ടികൾക്കൊക്കെ പറ്റുന്നൊരു ബോട്ടാണ്, കാരണം എന്താ വെച്ചാൽ ഫുൾ സെക്യൂർഡാണ്, ഫുള്ള് ക്ലോസ് ആയതുകൊണ്ട് കുട്ടികൾ പുറത്ത് വീഴുന്നില്ല, ആ ഒരു ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും ബോട്ട് യാത്രക്ക് തയ്യാറായി ഇരുന്നു. അപ്പോൾ ഞാൻ ഫ്രണ്ടിൽ തന്നെ ഇരുന്നു. ഇതാണ് നമ്മുടെ ബോട്ടിലെ ഡ്രൈവർ. അവർ അതിന് സ്റ്റാർട്ട് ചെയ്യാനുള്ള ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങളുടെ ബോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മറീന മാളിൽ നിന്നും മറീന വാക്കിലേക്ക് ഒരു കുഞ്ഞു യാത്രയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ രാത്രി കാലത്തെ ദുബായിലെ കാഴ്ചകൾ. RTAയുടെ വെറും 5 ദിറംസിന്, വലിയവർക്ക് 5 ദിറംസും കുട്ടികൾക്ക് ഫ്രീ ആയിട്ടാണ് ഈ ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള ഈ ബോട്ട് ഉള്ളത്. അതുപോലെ തന്നെ ഓപ്പൺ ആയിട്ടുള്ള ബോട്ടുകളുണ്ട്. അതിന് 3 ദിറംസാണ്, 3 ദിറംസാണ് അതിന് ചാർജ് ചെയ്യുന്നത്. വലിയവർക്ക് 3 ദിറംസ്, കുട്ടികൾക്ക് ഫ്രീയുമാണ്. അങ്ങനെയാണ് RTAയുടെ ഈ ഒരു ടിക്കറ്റിൻ്റെ നിരക്ക്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇങ്ങനെ യാത്ര തുടർന്ന് നിൽക്കുകയാണ്. എന്തായാലും നല്ല അടിപൊളി കാഴ്ചകളാണ്, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ. ഇപ്പം ഞങ്ങൾ മറീന വാക്കിലാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ബോട്ടിൽ നിന്നും പുറത്തിറങ്ങി അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാമെന്ന് വിചാരിച്ച് കുറച്ച് സമയം അവിടെ ചിലവിടാം. അതിന് മുന്നേ തന്നെ ഞങ്ങൾ ടിക്കറ്റ് എടുത്തിരുന്നു, തിരിച്ച് മറീന മാളിൽ പോകാനുള്ള ടിക്കറ്റും എടുത്തിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നത് 5 ദിറംസിൻ്റെ ആ ഒരു ബോട്ടിലാണ്. അപ്പോൾ തിരിച്ച് ഞങ്ങൾക്ക് ആ ഓപ്പൺ ബോട്ടും കൂടി എക്സ്പീരിയൻസ് ചെയ്യാമെന്ന് വിചാരിച്ച് ഞങ്ങൾ 3 ദിറംസിൻ്റെ ബോട്ടാണ് ഞങ്ങൾ എടുത്തത്. അപ്പോൾ ആ ഒരു ബോട്ടും കൂടി നമുക്കൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാം. ക്ലോസ്ഡ് ആയിട്ടുള്ള ആ ഒരു ബോട്ടിലേക്കാളും ഉഷാറാണ്, അടിപൊളിയാണ് ഈ ഒരു ഓപ്പൺ ആയിട്ടുള്ള ബോട്ട്. കാരണം കാഴ്ചകളൊക്കെ നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യല്ലേ. പക്ഷെ കുഞ്ഞുങ്ങളെ കൊണ്ട് പോകുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. കാരണം എൻ്റെ വലിയ മോന് അവന് പുറത്ത് അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം എന്ന് പറഞ്ഞിട്ട് വെള്ളത്തിൽ തൊടണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കുസൃതിയായിരുന്നു. അങ്ങനെ പെട്ടെന്നുണ്ടായ ഒരു ബോട്ട് യാത്ര പ്ലാനിങ് ആണെങ്കിലും നന്നായിട്ട് കുട്ടികളാണെങ്കിലും ഞങ്ങളാണെങ്കിലൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ ഞങ്ങൾ മറീന മാളിൽ തന്നെ എത്തി. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. താങ്ക്